നമസ്കാരം എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് മണിപ്ലാന്റ് ബുഷായിട്ട് വളരേണ്ട ടിപ്സും പിന്നെ അതിന് ഇടുന്ന വളങ്ങളും അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് കുറച്ച് ഇതേപോലെ കുഞ്ഞ് ചെടിച്ചട്ടികളും മണിപ്ലാന്റൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസ് ഞാൻ അതിൻ്റെ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നടണ വീഡിയോയൊക്കെ. അപ്പം ഞാനത് എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പം നമുക്ക് എൻ്റെ വീട്ടിൽ പോകാൻ എൻ്റെ വീടും അവിടുത്തെ പരിസരങ്ങളും അതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഫുള്ള് വീഡിയോ. അപ്പം കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ആണ് കേട്ടോ, അപ്പം സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. കണ്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞ് വീഡിയോ ഇട്ട് ഇടാവുന്നതേ ഉള്ളൂ നമുക്ക്. പക്ഷേ ഞാൻ നമ്മൾ വീട്ടിൽ പോണതും അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് കൊണ്ടാണ് കേട്ടോ കുറച്ച് ലെങ്ത്തായിപ്പോയത് വീഡിയോ. അപ്പോൾ ഇതെൻ്റെയിലുള്ള മണിപ്ലാന്റ് ആണ് കേട്ടോ, ഇതൊക്കെ നമുക്ക് വേറൊരു പോർട്ടിലോട്ട് മാറ്റി നടേണ്ട മണിപ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇത്രയും മണിപ്ലാന്റുകളുണ്ട്. അപ്പം ഞാൻ കുറച്ച് മണിപ്ലാന്റ് ഇതേപോലെ ഒരു എട്ട് ചെടി കുഞ്ഞു ചെടിച്ചട്ടിയിൽ നട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് മാത്രമേ ഉള്ളൂ, ഞാനത് നന്നായി പിടിച്ചിട്ട് കുറച്ച് എന്തായാലും ഒരാഴ്ചയോളം പിടിക്കുന്നുണ്ടായാലും ഒന്ന് അതിൽ സെറ്റായി കിട്ടാനായിട്ട്. അപ്പോൾ ഞാൻ തലേ ദിവസം ഇങ്ങനെ മഴയൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ പുറത്ത് മഴയത്ത് മഴ കൊള്ളാൻ വേണ്ടി പുറത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചെടിച്ചട്ടിയിലൊക്കെ ആകെ മണ്ണൊക്കെയായി. ഇത് ഞാൻ അതേപോലെ നട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ, ഈ ഒരു രണ്ട് ചെടിച്ചട്ടിയിലും. അത് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ഓരോ ഇലകൾ വെച്ചുകൊണ്ട് ഞാൻ ഇതേപോലെ ബുഷിയാക്കി നമ്മൾ ഈ മണിപ്ലാന്റ് സെറ്റ് ചെയ്തെടുത്തത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് മാസം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ അതേ ഞാൻ റെഡി ആയി നിൽക്കുന്നത് പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം ഞാൻ വീട്ടിലോട്ട് എൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഇത് ഈ ചെടിയൊക്കെ വീട്ടിൽ കൊണ്ടുപോയി നടാനാണ് കേട്ടോ എടുത്തേക്കണതാണ്. അപ്പോൾ ഇത് ഇതെൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ വീട്ടിലെത്തിയൊരു ഉച്ച കുറച്ചൊന്ന് വെയിലൊക്കെ ആറി കഴിഞ്ഞിട്ട് നടാമെന്ന് വിചാരിച്ച് നിൽക്കണമായിരുന്നു കേട്ടോ. എന്നാലും എനിക്ക് വൈകുന്നേരം നേരത്തെ തന്നെ തിരിച്ചു പോകേണ്ടതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഇതൊക്കെ നട്ട് ഒന്ന് സെറ്റാവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു രണ്ട് മൂന്ന് ചെടികളാണ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ വീട് ശരിക്കും എൻ്റെ വീട് വരാപ്പുഴയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുടുംബലൂരാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ അവിടെ റെൻറ്റിനാണ് താമസിക്കുന്നത്. അത് കാരണം തന്നെ അവിടെ നമുക്കിങ്ങനെ മണ്ണിലൊന്നും നിലത്തൊന്നും ചെടികളൊന്നും വെച്ചെടുക്കാൻ നമുക്ക് പറ്റില്ല. അതാണ് ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഞാൻ ഇതൊക്കെ നടാറുള്ളത്. അപ്പോൾ ഞാൻ എന്തെങ്കിലും അവിടെ പിടിപ്പിച്ച് കൊണ്ടുവരും, പിടിപ്പിക്കും അവിടെ വീട്ടിൽ. അതായത് ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം മണ്ണിലൊക്കെ നടേണ്ടതാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് നടാറുള്ളത്. അപ്പോൾ ഒരു ചെറിപ്പഴത്തിൻ്റെ ചെടിയാണ് നടാൻ വേണ്ടിയാണ് ഈ കുഴി കുഴിക്കുന്നത്. അപ്പം അത് ഒന്നും ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ, അത് ഇത്രയും വലുതായിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചത് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കാം. നമുക്ക് അവിടെ ചെടിച്ചട്ടിയിൽ ചെറിയ ഒരു തൈയായിരുന്നു, അത് നമ്മൾ ഇത്രയും വലുതാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് മണ്ണിലോട്ട് തന്നെ നടാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിൻ്റെ വേരൊന്നുളകിപ്പോകാണ്ടാണ് കേട്ടോ നടുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ നട്ടു. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ചെടികളൊക്കെ ഇങ്ങനെ നട്ട് നടാനൊക്കെ നിലത്തൊക്കെ നടാൻ നമുക്ക് പറ്റും. പിന്നെ മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് വെള്ളപ്പൊക്കം ഉണ്ടായിരുന്ന സമയത്ത് പോലും ഒരുപാട് വെള്ളം നമ്മുടെ സ്റ്റെപ്പ് വരെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാലും വെള്ളം ഭയങ്കരമായിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം ഒരു ദിവസമെങ്കിലും നമുക്ക് വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കാറുണ്ട് കേട്ടോ. നമ്മുടെ മുറ്റത്ത് തന്നെ വെള്ളം കെട്ടി നിൽക്കാറുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം. അപ്പോൾ നമുക്കൊന്ന് ചെടിയൊക്കെ ഒന്ന് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് വേണം ഇവിടെ കൊണ്ടൊന്ന് നടാനായിട്ട്. ചില ചെടികൾ കൊണ്ട് നട്ടിട്ട് മഴയുടെ സമയത്തായപ്പോഴും വെള്ളം ഇങ്ങനെ കെട്ടി നട്ട് ചീഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് മുള്ളൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ ഞാനിത് നല്ലോണം കെട്ടി വെച്ചാണ് കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴേക്കും അതൊക്കെ മാറ്റി അത് നല്ലോണം ആക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ വേറെ പൂവാവണ ഒരു ചെടിയാണ് പിന്നെ ഉള്ളത് ഉണ്ടായിരുന്നത്. അപ്പോൾ അതും ഇവിടെ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ കുറച്ച് കളിമണ്ണൊക്കെ ഇട്ട് ഇതാക്കിയിട്ടുണ്ട്, പൊക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുഴപ്പമൊന്നുമില്ല, നട്ടാലും പിടിക്കുമെന്ന് വിചാരിക്കണം കേട്ടോ. പിന്നെ മഴയൊക്കെ മഴ തന്നെ ആയാലും എന്താവും എന്നറിയില്ല. അപ്പോൾ ഇതൊക്കെ ഞാൻ വീട്ടിൽ അവിടെ നിന്ന് കൊണ്ടുവന്ന് നട്ടതുകൊണ്ട് ഈ ചെടിയൊക്കെ വീട്ടിൽ കുറച്ച് ഇങ്ങനെ കുറച്ച് വലുതാണ് ഒരു നമ്മൾ ചെടിച്ചട്ടിയിൽ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ കൊണ്ടുവന്ന് നിലത്ത് നടേണ്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് വീട്ടിലുള്ള കുരുമുളകിൻ്റെ ഒരു ചെടിയാണ് കേട്ടോ. കുരുമുളക് വള്ളിയാണ്, കുറ്റി കുരുമുളകാണ് തോന്നുന്നത്, എനിക്കറിയില്ല. കുരുമുളകൊക്കെ ആയിട്ടുണ്ട്, അത്രേ ഉള്ളൂ സാധനം. എന്നാലും നമുക്ക് കുരുമുളകൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഇതിൽ.
അപ്പം ഞാൻ മണി പ്ലാന്റ് കണ്ടിട്ട് ഞാൻ മെയിനായിട്ട് വളർത്താനായിട്ട് ഇഷ്ടപ്പെടുന്നത്, കാരണം അവിടെ റെൻറ്റിനെ താമസിക്കുന്നത് കാരണം നമുക്ക് എപ്പോഴും നിലത്തൊന്നും നട്ടുപിടിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അധികം വേറെ ചെടികളൊന്നും പൂക്കളുള്ള ചെടികളൊന്നും അങ്ങനെ പറ്റില്ല. അപ്പം ഞാൻ കൂടുതലും മണി പ്ലാന്റ് തന്നെയാണ് ഞാൻ നോക്കാറുള്ളത്. അതാകുമ്പോൾ നമുക്ക് ബോട്ടിലൊക്കെ ഇട്ട് വളർത്താമല്ലോ, പകത്താണെങ്കിലും വെക്കാം, അതേപോലെ പുറത്താണെങ്കിലും നമുക്ക് വെക്കാം. പിന്നെ അധികം കെയറിങ് ഒന്നും വേണ്ടല്ലോ, എങ്ങനെയായാലും അധികം വളം കൊടുത്തില്ലെങ്കിൽ പോലും നമ്മുടെ മണി പ്ലാന്റ് പെട്ടെന്ന് വളരും കേട്ടോ. അതേപോലെ തന്നെ സാധാരണ മണ്ണിൽ നട്ടാൽ പോലും അത് വളർന്നോളും. അതൊക്കെയുണ്ട് അതിൻ്റെ ഒരു ഉപകാരം എന്ന് പറയുന്നത്. ഇതൊരു നന്ത്യാവട്ടപ്പൂവിൻ്റെ ചെടിയാണ് കേട്ടോ. അത് കരിഞ്ഞിരിക്കണതല്ല, അങ്ങനെ വെള്ളമൊക്കെ ഒഴിക്കാണ്ട് ഇങ്ങനെ ഇലയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോയതാണ് കേട്ടോ. അപ്പം ഞാനിതവിടെ മുറ്റത്ത് തന്നെ ഉണർന്ന് നട്ടതാണ്. അപ്പോൾ അതൊക്കെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടിയും കൂടിയുണ്ട്, ആ നന്ത്യാർവട്ടപ്പൂവിൻ്റെ തന്നെ ചെടിയാണ് കേട്ടോ. ഇത് ചെറിയ ചെറിയ വെള്ളപ്പൂ അതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, നന്ത്യാർവട്ടപ്പൂ എന്ന് പറയുന്നത്. അപ്പോൾ അതും ഇവിടെ തന്നെ നടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് സ്ഥലമുള്ളൂ, എന്നാലും നമുക്ക് ചെടികളൊക്കെ അത്യാവശ്യമൊക്കെ നമുക്ക് നട്ടു വയ്ക്കാം. പിന്നെ മുറ്റത്ത് തന്നെ മാവൊക്കെ ഉണ്ട്, മാവുണ്ട്, ചാമ്പമരമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തണലുണ്ടാവും മുറ്റത്ത്. പിന്നെ നമുക്ക് പെട്ടെന്ന് നല്ല വെയിൽ വേണ്ട ചെടികളൊന്നും നമുക്ക് നട്ടു വെക്കാൻ പറ്റില്ല കേട്ടോ. ഇതൊരു പൂവാവണ ചെടിയാണ് കേട്ടോ ഈ ഇപ്പം നടാൻ പോണത്. അത് ഞാൻ എനിക്കെൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ തന്നപ്പോഴേക്കും ഞാൻ അവിടെ വെച്ച് ചെടിച്ചട്ടിയിൽ വെച്ച് കുറച്ചൊന്ന് നല്ലോണം വലുതായി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വീട്ടിൽ കൊണ്ടു നടന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ ഇവിടെ നട്ടിട്ടുണ്ട്. ഇവിടെ വീട്ടിലധികം മണി പ്ലാന്റ് ഒന്നുമില്ല കേട്ടോ, വീട്ടിൽ ഇങ്ങനത്തെ ചെടികളാണ് കൂടുതലുള്ളത്. പിന്നെ മാവ്, അതേപോലെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ മാവൊക്കെയാണ് ഉള്ളത് കൂടുതലും. അല്ലാണ്ട് ഇതേപോലെ ചെടികളും കുറേ ചെടികളൊക്കെ ഞാൻ തന്നെയാണ് ഇവിടെ കൊണ്ട് നടാറുള്ളത്. ഞാൻ വല്ലപ്പോഴാണ് ഞാൻ വീട്ടിൽ വരാറുള്ളത്. അപ്പം വരുമ്പോൾ എന്തെങ്കിലും ചെടികളൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇതേപോലെ ഞാൻ നടാറുണ്ട്. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ട ചെടിയാണ് കേട്ടോ. അപ്പം ഞാനിതൊന്ന് നമുക്ക് ഇതിനൊന്ന് കിച്ചണിൽ കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ വയ്ക്കണം. ഇതിൽ ഓരോ ഇലകളാണ് ഞാൻ നട്ടേക്കണത്. അപ്പം ഇങ്ങനെ മഴയൊക്കെ പെയ്തുകൊണ്ട് ആകെ ഇതായി ഇരിക്കുന്ന കേട്ടോ ഇലകൾ. ഇത് ഇവിടെ ഉണ്ടായിരുന്ന ഒരു മണി പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു മണി പ്ലാന്റ് ഇത് എൻ്റെ കയ്യിലില്ല കേട്ടോ ഈ മണി പ്ലാന്റ്. അപ്പം ഇനി പോകുമ്പോൾ വേണം ഇതെൻ്റെ കൊമ്പ് മുറിച്ചുകൊണ്ട് പോകാനായിട്ട്. ബാക്കിയെല്ലാ മണി പ്ലാന്റുകളും ഒരുവിധം മണി പ്ലാന്റുകളൊക്കെ ഇപ്പം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, എൻ്റെ കളക്ഷനിലുണ്ട്. അപ്പോൾ ഇതേ ചെടികളൊക്കെ നട്ടു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം എല്ലാത്തിനും. അപ്പോൾ കുറച്ച് കണ്ടോ മഴയൊക്കെ പെയ്തതിൻ്റെയാണ് കുറച്ചൊരു വെള്ളം കെട്ടി നിന്നതിൻ്റെ ഒരു പാടൊക്കെ ഉണ്ട്. എന്നാലധികം ഇനിയിപ്പോൾ അധികം മഴ സീസണൊന്നും അല്ലാന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് വേരൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല കേട്ടോ. പക്ഷെ നമ്മൾ പുതിയതായിട്ടൊക്കെ ഇങ്ങനെ നടുന്ന സമയത്ത് ഇതേപോലെ വെള്ളമൊക്കെ മഴ വന്ന് വെള്ളമൊക്കെ കെട്ടിന്ന് നട്ടിട്ടുണ്ടെങ്കിൽ വേരൊക്കെ ചീഞ്ഞ് നമ്മുടെ ചെടി കേടായിപ്പോകും കേട്ടോ. അപ്പോൾ ഇത് ഇതുണ്ട് മൊത്തത്തിലൊരു വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു പേരമരം ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഒപ്പം തന്നെ. അപ്പോൾ ഈ ഒരു സ്ഥലത്താണ് ഞാൻ എല്ലാ ചെടികളൊക്കെ കൊണ്ടുവന്ന് വയ്ക്കാറുള്ളത്. ഇത് എൻ്റെ വീടാണിട്ടിത്. അപ്പോൾ ഇവിടെ കുറച്ച് സ്ഥലമുള്ളൂ, കുറച്ച് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ചെടികളൊക്കെ ഞാൻ കൊണ്ടുവന്ന് വയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ തൊട്ടടുത്ത വീടിൻ്റെ അടുത്ത് ചേർന്ന പറമ്പാണിട്ടിത്. അപ്പോൾ ഇവിടെ വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഒന്ന് രണ്ട് മാസം ഇന്നും ഞാൻ വന്നിട്ട്. പിന്നെ ഇവിടെയൊക്കെ പറമ്പൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടാണ്ട് എൻ്റെ വീട്. ഈ വീട്ടിൽ മഴ ഞാൻ പറഞ്ഞല്ലോ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് നമുക്ക് ആ കാണാൻ സ്റ്റെപ്പ് ഉണ്ടല്ലോ, അവിടം വരെയും വെള്ളം വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ട് ഒരുപാടൊന്നും വെള്ളം വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ലാന്ന് വിചാരിക്കുന്നു, നമ്മുടെ ചെടിയൊക്കെ പിടിച്ചിട്ടൊന്ന് വിചാരിച്ച് നിൽക്കുന്നു. അതേപോലെ തന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന കുറച്ച് ചെടികളൊക്കെ നമ്മുടെ സ്നേക്ക് പ്ലാന്റും അതൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ മണി പ്ലാന്റൊന്നും ഞാൻ ഇവിടെ ബോട്ടിലുകളിലൊന്നും വെച്ചിട്ടില്ല കേട്ടോ. മണി പ്ലാന്റ് അകത്തൊന്നും ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നോക്കാനും ഇടയ്ക്ക് വെള്ളമൊക്കെ മാറ്റി കൊടുക്കേണ്ടതല്ലേ. അപ്പോൾ അതൊന്നും പറ്റാത്തവരോ അങ്ങനെ ഒന്നും വെച്ചിട്ടില്ല. ഈ ഒരു ചെടി കണ്ടോ ഇതിൻ്റെ ഇല കണ്ടോ, ഇതിൻ്റെ ഇല പൊടി പിടിച്ചിട്ടുണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ കളർ അതാണ്. പക്ഷേ അടുത്തൊരു ഇല നോക്കി എന്ത് ഭംഗിയായിട്ട് നല്ല ഷൈനിങ് ആയിട്ട് കാണുന്നില്ലേ. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയിട്ട് എന്ത് പറ്റിയോ ഒരു ഇലയ്ക്കുന്നത്. അത് പൊടിയായിട്ടാണ് തോന്നിട്ട് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോഴത്തേ ഞാൻ പറമ്പിലോട്ടൊക്കെ ഇറങ്ങിയതാണ് കേട്ടോ, നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഞാനിവിടെ വരുമ്പോഴൊന്നും ഇവിടെയൊക്കെ കാട് പിടിച്ചിട്ടുണ്ടോ കിടക്കാറുള്ളത്. പിന്നെ എന്തോ നല്ലോണം ക്ലീനൊക്കെ ചെയ്തിട്ടിട്ടുണ്ട് ഇവിടെ. നമ്മുടെ കുടുംബശ്രീയിലെ ചേച്ചിമാരാണ് കേട്ടോ, നല്ലോണം ക്ലീനൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ, നല്ലോണം നല്ല വൃത്തിയിലിട്ടിട്ടുണ്ട്. പിന്നെ പക്ഷേ ഒരു മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വീണ്ടും പുല്ലൊക്കെ പിന്നെയാവും കേട്ടോ. അപ്പം
നമുക്കൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ പിന്നെയും വീണ്ടും പുല്ലൊക്കെ വീണ്ടും മുളയ്ക്കും കേട്ടോ. പക്ഷെ ഇപ്പോൾ കാണാൻ നല്ല വൃത്തിയുണ്ട്. ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷമുണ്ട് ഇപ്പോൾ ഇത്രയും വൃത്തിയായിട്ട് ഇവിടെ കാണുക. അല്ലെങ്കിൽ ആകെ പുല്ലൊക്കെ കാട് പിടിച്ച് കിടക്കണ്ടാവും ഇവിടെയൊക്കെ. പിന്നെ അതേപോലെ ഈ കാണുന്നതൊക്കെ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടല്ലോ, അതിൻ്റെ മരം ഉണ്ടോ കാണുന്നത്? നമ്മൾ നഴ്സറിയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ചെറുത് കണ്ടിട്ടുണ്ടല്ലോ, ചെറുതിലിങ്ങനെ ഇത് സ്റ്റാർ ഫ്രൂട്ടൊക്കെ ആയി കിടക്കുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ തന്നെ വലിയ മരങ്ങളാണ് കേട്ടോ. ഞങ്ങൾ ചെറുപ്പം മുതലൊക്കെ ഉള്ളത് ഈ ഒരു മരമൊക്കെ, ഒന്ന് രണ്ട് മരങ്ങളുണ്ട് കേട്ടോ ഇവിടുത്തെ ഈ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ തന്നെ മരങ്ങളുണ്ട്. പിന്നെ ജാതിക്ക അതൊക്കെയുണ്ട് ഇവിടെ കൂടുതലുള്ളത്. അതേപോലെ മാവ് അങ്ങനെയൊക്കെ ഉണ്ടോ ഇവിടെ ഉള്ളത് കൂടുതലായിട്ട്? ഈ ഒരു സ്ഥലത്ത് ജാതിക്ക ഉണ്ടോ കൂടുതലുള്ളത്? അപ്പോൾ ഇവിടെയൊക്കെ തേങ്ങയൊക്കെ വീണ് മുളച്ചുണ്ടോ കിടക്കുന്നത്? വീട്ടിലൊക്കെ തേങ്ങ നല്ല വിലയല്ലേ. ഇപ്പോൾ നമ്മൾ പൈസ കൊടുത്തിട്ട് പുറത്തു നിന്നാണ് കേട്ടോ തേങ്ങയൊക്കെ മേടിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ തേങ്ങയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയും കുറവൊക്കെയാണ് തേങ്ങയൊക്കെ. അപ്പോൾ പിന്നെ അതേ ഇത് ഞാൻ പറഞ്ഞ സ്റ്റാർ ഫ്രൂട്ട് ഇതാണ് കേട്ടോ. നല്ല വലിയ മരങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഞാൻ എൻ്റെ ചെറുപ്പം തൊട്ടേ കാണുന്നതാണ് ഈ മരങ്ങളെല്ലാം. അതേപോലെ തന്നെ ഒരുപാട് കിളികളും ഇവിടെ വരാറുണ്ട്. അതേ അതിൽ തന്നെ തത്തകൾ, ഒരുപാട് തത്തകൾ വരാറുണ്ട് കേട്ടോ. ഇതിൽ മറ്റേ പഴങ്ങളൊക്കെ ആകുമ്പോഴേക്കും നല്ലോണം തത്തകളും വരാറുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ ഇവിടെ വാഴയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വാഴകൾ ഇരിപ്പുണ്ട്. അതേപോലെ തെങ്ങൻ തൈയൊക്കെ നട്ടിട്ടുണ്ട്. എനിക്കിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പറമ്പിലൊക്കെ നടക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഒരു നല്ല എത്ര ചൂടാണെന്നുണ്ടെങ്കിലും ഭയങ്കര ചൂടായിരുന്നു, പക്ഷേ എൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ നമുക്കൊരു നല്ല കാറ്റും അതേപോലെ തന്നെ ഒരു തണുപ്പാണ് കേട്ടോ നമുക്ക് എപ്പോഴും ഒരു ഫീൽ ചെയ്യുക. അപ്പം ഞാൻ എൻ്റെ ഇത് തറവാടാണ് കേട്ടോ ഈ കാണുന്നത്. ഈ കണ്ട ഒരു അമ്മാൻ്റെ വീടാണ്. ഈ വീടിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ഒരു കാവും കൂടിയുണ്ട് കേട്ടോ. കാവിൻ്റെ അടുത്ത് തന്നെ നമുക്കൊരു കുളമുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ചെമ്പകപ്പൂവിൻ്റെ മരമുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഒരുപാട് ഇഷ്ടമുണ്ട് ഇവിടെ വരാനും. ഞാൻ വീട്ടിൽ വീടിൻ്റെ ഉള്ളിലിരിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് ഇവിടെ ഇങ്ങനെ നടക്കേണ്ട ചെയ്യാറുള്ളത്. എനിക്ക് ഭയങ്കര എന്താ പണ്ടത്തെ കാലത്തോട്ട് പോകാമെന്ന് പറയില്ലേ, നമ്മൾ ചെറിയ ചെറുപ്പകാലത്തോട്ട് പോകും കേട്ടോ. ഇതൊക്കെ ഒരുപാട് ഇങ്ങനെ കൾച്ചറുകളും അതൊക്കെ ഉണ്ട് ഓർമ്മ എൻ്റെ മനസ്സിൽ. അപ്പോൾ ഇത് കാവിലോട്ട് പോണ വഴിയാണ് കേട്ടോ നമുക്ക്. നമ്മുടെ തന്നെ വീടിൻ്റെ അടുത്ത് തന്നെയായിട്ടുള്ളത്, വീടിൻ്റെ അടുത്ത് തന്നെയായിട്ടുള്ളതാണ്. അപ്പോൾ ഒന്ന് ഇങ്ങനെ തിരിച്ചിട്ടിട്ടുണ്ട് കാവ്, ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അടുത്ത് തന്നെ ഒരു ചെമ്പകപ്പൂവിൻ്റെ മരം ഉണ്ടെന്ന്. ആ ചെമ്പകപ്പൂ വന്നിട്ടൊരു വീണ് കിടക്കുന്നത് ഫുള്ളും, ഇലേനേക്കാളും കൂടുതൽ പൂക്കളാണ് വീണ് കിടക്കുന്നത്, കൊഴിഞ്ഞ് കിടക്കുന്നത്. നമുക്ക് ഇതിലോട്ട് എൻ്റെ അകത്തോട്ട് കയറുമ്പോൾ ഈ ഒരു പരിസരത്തോട്ട് അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തോട്ട് വന്നാൽ തന്നെ നമുക്ക് ഈ ചെമ്പകപ്പൂവിൻ്റെ സ്മെല്ലാണ് കേട്ടോ കിട്ടുക. നമുക്ക് ആ ഒരു കാറ്റും എല്ലാം നമുക്ക് അതിനായിട്ട് കിട്ടാം. ഇവിടെയൊക്കെ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ ഇരിക്കണമെങ്കിൽ പോലും ഫാൻ പോലും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അത്രയും ചൂടും കുറവാണ്, ഒരു തണുത്ത കാറ്റ് എപ്പോഴും ഉണ്ടാവും താനും. വീട്ടിൽ കൊടുങ്ങല്ലൂരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫാനില്ലാണ്ട് പറ്റില്ല കേട്ടോ. ഒന്ന് കുറച്ചങ്ങോട്ട് ഫാനിൻ്റെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയാൽ ചൂടെടുക്കും നമുക്ക്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ട് എനിക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ മിക്കപ്പോഴും ഇങ്ങോട്ട് വരാൻ, എനിക്ക് അങ്ങനെ എപ്പോഴും വരാൻ പറ്റാറില്ല കേട്ടോ. ഒന്നാമത് ദൂരെ കൂടുതലാണ് കാരണം. പിന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിൽക്കാറൊന്നുമില്ല. നമ്മൾ ഒരു വൈകുന്നേരം ആകുമ്പോഴേക്കും പോവേണ്ട ചെയ്യാറുള്ളത്. അപ്പം ഞാനിവിടെ നോക്കിയപ്പോഴേക്കും നമ്മുടെ ആന്തോറിയും ഓർക്കിഡൊക്കെ പറമ്പിലാണ് കേട്ടോ കൊണ്ടു വന്ന് വെച്ചേക്കുന്നത്. ഞാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീടിൻ്റെ അകത്ത് അല്ലെങ്കിൽ സിറ്റ് ഔട്ടിൽ കൊണ്ടു വന്ന് വയ്ക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇതൊക്കെ അത് ഇവിടെ പുറത്താണ് ഇങ്ങനെ പറമ്പിൽ നിൽക്കണേണ്ടതൊക്കെ. അതേപോലെ ഇതേപോലെ മരത്തിൽ ഓർക്കിഡൊക്കെ ഉണ്ടാക്കി നട്ടു വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ കുളം ഇതാണ് കേട്ടോ. ഇപ്പോൾ പണ്ടൊക്കെ നമ്മൾ കുളിക്കുകയൊക്കെ ചെയ്യുന്നു കേട്ടോ ഈ കുളത്തിൽ. നമുക്ക് രണ്ട് കുളങ്ങളുണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം കുളിക്കണതുണ്ടായിരുന്നു, പിന്നെ നമുക്ക് കുടിക്കാൻ വെള്ളം കൊടുക്കാൻ നല്ല വെള്ളമുള്ള കുളം ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ പൈപ്പൊക്കെ വന്നതിന് ശേഷം പിന്നെ അതൊന്നും ഉപയോഗിക്കാണ്ടായി. ഇപ്പോഴും വെള്ളം നല്ലോണം ക്ലീനൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല വെള്ളം ഒഴിക്കട്ടെ. ഇപ്പോൾ മഴയൊക്കെ പെയ്തു കാരണം ആ ഒരു വെള്ളമൊക്കെ എപ്പോഴും വേനൽക്കാലത്ത് പോലും ഇവിടെ വെള്ളം ഉണ്ടാവാറുണ്ട്. ഈ കുളത്തിൽ അങ്ങനെ വെള്ളമൊന്നും വറ്റിപ്പോകാറില്ല, നല്ലോണം വെള്ളം ഉണ്ടാവാറുണ്ട്. പിന്നെ ആരും ശ്രദ്ധിക്കാത്ത കാരണം അതങ്ങനെ ആയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വഴിയിൽ ഈ അടക്കാമരം ഉണ്ട് കേട്ടോ. അടക്കാമരത്തിൽ ഓരോ അടക്കാമരത്തിൽ നമ്മൾ ഈ ഓർക്കിഡിൻ്റെ ചെടിയാണ് നട്ട് വെച്ചേക്കുന്നത്. അത് നല്ല ഭംഗിക്ക് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനെ വെച്ചേക്കുന്നത് കണ്ടപ്പോഴേക്കും. അതിൽ പൂവായിട്ടുണ്ട്, നല്ല വയലറ്റ് കളറുള്ള പൂവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്നതും ഒരു കുളം തന്നെയാണ് കേട്ടോ. മഴയൊക്കെ പെയ്തപ്പോഴേക്കും അവിടെയും വെള്ളമൊക്കെ നിറഞ്ഞ് കിടക്കുന്നതാണ്. ഞാൻ
ഇവിടെ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ മണിപ്ലാന്റ്. അപ്പം ഞാൻ അതും ഒക്കെ എടുക്കാൻ വേണ്ടിയാണ് വന്നത്. ഞാൻ മണിപ്ലാന്റ് എടുക്കാനൊക്കെ വീഡിയോ ഞാൻ അടുത്തതായിട്ട് കേട്ടോ, അല്ലെങ്കിൽ ഒരുപാട് ഭയങ്കര ലെങ്ത്തായി പോകും ഈ വീഡിയോയ്ക്ക്. അപ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ കാണിച്ചു തരാം കേട്ടോ അതൊക്കെ. മണിപ്ലാന്റ് ഇവിടെ ഒരുപാട് കാട് പിടിച്ച് കിടക്കുന്നത്. അപ്പോൾ ദേ ഇവിടെ ഇതുണ്ട് എൻ്റെ വീട്ടിലെ കിച്ചൺ. അപ്പോൾ ഞാൻ ഇവിടെ വയ്ക്കാനാണ് കേട്ടോ ഞാൻ ആ ചെടിച്ചട്ടികൾ കൊണ്ടുവന്നത്. ഞാൻ അവിടേക്ക് ഒന്ന് നോക്കിയിട്ട് അവിടെ ചെടിച്ചട്ടികളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കയ്യിലുണ്ടായിരുന്നു ഒരു 8 ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 4 ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത്രയും സ്പേസ് ഉണ്ടായിരുന്നല്ലോ കേട്ടോ. 4 വയ്ക്കുക അല്ലെങ്കിൽ 8 കൂടി വയ്ക്കുമ്പോഴേക്കും ഒരുപാട് തിങ്ങി നിൽക്കണ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. പിന്നെ ഞാനൊരു കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ദീപാവലിക്കായിരുന്നു. അപ്പോൾ ദീപാവലി ആ സമയത്ത് പോകാൻ പറ്റിയില്ല. അപ്പോൾ ദീപാവലി സ്വീറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിലോട്ട് പോയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ വീഡിയോ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും അതേപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ.